നമസ്കാരം. മല്ലു ട്രാവലർ അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും എയറിൽ എന്ന് പറയുമ്പോൾ അറിയാലോ, വിവാദത്തിൽപ്പെട്ടിരിക്കുക. വിവാദമല്ല, അത് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്ന ഒരു സാധനമാണ്. അത് ചർച്ച ചെയ്യുന്നതല്ല, എന്നാലും പുള്ളിനെ കുറിച്ച് നല്ല രീതിയിൽ ഇപ്പോൾ ട്രോളുകളും കാര്യങ്ങളൊക്കെ വന്നതാണ്. ഞാൻ നേരത്തെ ഈ ഇന്റർവ്യൂ ഔട്ടായപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇരുന്ന് കണ്ടതായിരുന്നു ആ ഇന്റർവ്യൂവിൽ ജസ്റ്റ് ഇപ്പോഴത്തെ ഒരു പുരോഗമനവും കാര്യം എന്ന് വെച്ചാൽ നാടിൻ്റെയും റോഡിൻ്റെയും മൊത്തത്തിൽ ഓവറോൾ ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു പരിപാടിയാണ്. ആ പരിപാടിയിൽ ഒരു മുഖ്യമന്ത്രി അവിടെ ഇരിക്കുന്നു, ബാക്കിയുള്ള കുറേ ഇൻഫ്ലുവൻസർ, പിന്നെ സെലിബ്രിറ്റി, അങ്ങനെ കുറച്ച് പേര് അവിടെ ഇരിക്കുന്നുണ്ട്. അവൻ്റെ അടുത്ത് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ഇപ്പോഴത്തെ നമ്മുടെ കേരളത്തിൻ്റെ സ്ഥിതി എന്താണെന്നുള്ളതെല്ലാം ചോദിക്കുകയാണ്. അപ്പോൾ അതിനുള്ള മറുപടിയും പറയുന്നുണ്ട്. കാരണം എഡിറ്റ് ചെയ്ത് വന്നതെല്ലാം നല്ലത് മാത്രം പറയുന്ന ഒരു ക്ലിപ്പുകൾ മാത്രമാണ് എഡിറ്റ് ചെയ്തിട്ട് നമുക്ക് ഔട്ടായിട്ട് നമുക്ക് കിട്ടിയത്. പേഴ്സണൽ ഞാൻ ആ ഇന്റർവ്യൂ കണ്ടു, മൊത്തത്തിലെ ഒരു ഇന്റർവ്യൂ കണ്ടു. ജോൺ ബ്രിട്ടാ സാറ് ചോദ്യം ചോദിക്കുന്നതും എല്ലാവരും നല്ലതാണ്, കണ്ണിൽ ഉണ്ണിയാണ്, അതൊക്കെ പറയുന്നതൊക്കെ നമ്മൾ കണ്ടു. പറഞ്ഞതിൽ കുറച്ചൊക്കെ നല്ലതുണ്ട്, പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്. പിന്നെ അത് ഇല്ലാത്ത എന്ന് വെച്ചാൽ കുറ്റങ്ങൾ പറയാൻ കുറെ ഭാഗങ്ങളെല്ലാം ഉണ്ട്. അതിനെക്കുറിച്ചൊക്കെ ചോദിച്ചു. പക്ഷേ ഔട്ട് എഡിറ്റ് ചെയ്ത് നല്ലത് മാത്രം എഡിറ്റ് ചെയ്ത് ഔട്ട് ഇട്ടു എന്നാക്കിയാണ് മല്ലു ട്രാവലർ പറയുന്നത്. അതിന് എക്സ്പ്ലനേഷൻ അതൊക്കെ ഞാൻ വീഡിയോ വെച്ച് തരാം. പക്ഷെ ഒരു ഗവൺമെന്റിന്റെ ഒരു പരിപാടി, അല്ലെങ്കിൽ ഒരു പിണറായി വിജയൻ മുഖ്യമന്ത്രിയെ നയിക്കുമ്പോൾ ഒരു പരിപാടിയിൽ കൊണ്ടുവന്ന്, കേരളത്തിൽ നയിക്കുന്ന സമയത്ത് ഒരു പരിപാടിയിൽ കൊണ്ടുവന്ന് ഇരുത്തുന്ന സമയത്ത് നേരത്തെ ഫിക്സ് ചെയ്ത ചോദ്യങ്ങൾ തന്നെ ആയിരിക്കും. ഇതെങ്ങനെയാണ്? ഇതൊക്കെ സ്ക്രിപ്റ്റ് എന്ന് വെച്ചാൽ ഇന്ന കാര്യങ്ങൾ പറയണം, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ ചോദിക്കണം എന്നുള്ള ഓൾറെഡി പ്ലാനഡ് ആണെന്നുള്ള കാര്യം നമുക്കറിയാലോ. കാരണം ഒരു ഗവൺമെന്റിന്റെ മുഖച്ചായക്ക് കോട്ടം വരാത്ത ലെവലിലുള്ള ഒരു ചോദ്യങ്ങളും അതിനനുസരിച്ചുള്ള ഉത്തരങ്ങളുമാണ് അവിടെ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അത് തന്നെയാണ് പറയുന്നത്. അല്ലാതെ അതൊന്നും ശരി രൂപമില്ല എന്ന് പറയുമ്പോൾ ആ ഒരു പ്രോഗ്രാമിനെ തന്നെ അത് ബാധിക്കും. പിന്നെ അറിയാലോ, അത് പിന്നെ രാഷ്ട്രീയ പാർട്ടികൾക്കാർ ഏറ്റെടുക്കും. അങ്ങനെ പറഞ്ഞു പിന്നെ പൊങ്കാലി തന്നെയായിരിക്കും. അങ്ങനെ ഇപ്പോൾ പൊങ്കാല കിട്ടിക്കൊണ്ടിരിക്കുന്നത്, ട്രോളന്മാരുടെ അടുത്ത് പൊങ്കാല കിട്ടിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ മല്ലു ട്രാവലറിന്. വേറൊന്നുമല്ല, ഒരു റോഡിന്റെ ഇഷ്യൂ തന്നെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ നേരത്തെ പറഞ്ഞത് അല്ല ഇപ്പൊ പറയുന്നത് എന്നുള്ളൊരു നിലപാടിനെ കുറിച്ചാണ് പറഞ്ഞത്. കാരണം നേരത്തെ ഒരു സീക്രട്ട് ഏജന്റിന്റെയും മല്ലു ട്രാവലറിന്റെയും കൂടിയിട്ട് ഒരു ഇന്റർവ്യൂ ഉള്ള സമയത്ത് അന്ന് റോഡിനെ കുറിച്ച് ഇപ്പോഴും പുരോഗതി വന്നിട്ടില്ല, അങ്ങനെയാണ് റോഡ് കേരളം തമിഴ്നാട് അല്ലെങ്കിൽ അതിനെ കുറിച്ച് അറിയാം, നമ്മൾ കേരളത്തിന്റെ വികസനം എന്താണെന്നൊക്കെ പറഞ്ഞ പുച്ഛത്തോടെയും പരിഹാസത്തോടെയും സംസാരിച്ചിട്ടുള്ള ഒരാൾ തന്നെയാണ്. കാരണം ലോകം കണ്ട ഒരു വ്യക്തി എന്ന നിലയ്ക്ക് പുള്ളിക്കാരൻ ഇവിടുത്തെ വികസനം അറിയാം. നമുക്ക് വെളിയിൽ പോയി കഴിഞ്ഞ് വന്നാലേ നമുക്ക് ഇവിടുത്തെ ഉള്ളൊരു എക്സ്പീരിയൻസ് ഇത്രയേ ഉള്ളൂ, അവിടെ ഇന്നൊരു സെറ്റപ്പ് ഉണ്ട് എന്നുള്ള ലെവലിൽ അറിയാൻ പറ്റുള്ളൂ. അത് സ്വാഭാവികമായിട്ട് എനിക്കാണെങ്കിൽ അങ്ങനെ തന്നെയാണ്. അതെന്തുകൊണ്ട് ഇവിടെ വന്നുകൂടാ, അല്ലെങ്കിൽ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇവിടുത്തെ ഒരു, കാരണം കേരളത്തിൽ ജീവിച്ചു പോകാൻ കേരളത്തിലുള്ളവർക്ക് ഇത് മതി. പക്ഷെ വെളിയിൽ പോയിട്ട് വരുന്നവർക്ക് അത് കണ്ടിട്ട് അതേപോലെ ഇവിടെ പറ്റില്ല എന്ന് കൂടി ചെറിയൊരു മാറ്റമെങ്കിലും വരണ്ടേ എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ടാവും. അപ്പോൾ മല്ലു ട്രാവലർ ഫസ്റ്റ് പറഞ്ഞ ഇന്റർവ്യൂവിൽ തന്നെയാണ് പറഞ്ഞത്, വികസനം എന്ന് പറഞ്ഞത് ഉണ്ട്, അവിടെ ഇവിടെ മൊത്തമായിട്ടില്ല, എപ്പോഴും റോഡുകൾ ഭയങ്കര മോശമാണ്. പിന്നെ മെയിനായിട്ട് മല്ലു ട്രാവലർ പറയാൻ ഉദ്ദേശിച്ച് MVD, ഹെൽമെറ്റ്, സ്പീഡ്, അങ്ങനെയുള്ള വണ്ടി സംബന്ധമായ കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കുന്നത്. പക്ഷെ അതൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടാണ് ഇപ്പോൾ റീസെന്റ് ആയിട്ട് വന്ന ഒരു ഇന്റർവ്യൂ അപ്പായിരിക്കും എന്നുള്ള കാര്യത്തിൽ പുള്ളിക്കാരൻ പറയണ്ട. കാരണം അത് അങ്ങനെ തന്നെ ആയിരിക്കും, നല്ലത് മാത്രമാണ്. കാരണം ആ ഒരു ഇന്റർവ്യൂ കണ്ടറിയാം, ആരും മോശം പറഞ്ഞിട്ടില്ല, എല്ലാവരും നല്ല തന്നെ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അറിയാം അത് എഡിറ്റഡ് ആയെന്നുള്ളത്. അപ്പോൾ നമുക്ക് ഈ റീസെന്റ് ആയിട്ട് മല്ലു ട്രാവലർ കൊടുത്ത, അല്ലെങ്കിൽ മല്ലു ട്രാവലറിന്റെ ആ ഒരു TV ഷോ, ആ ഒരു പരിപാടിയിൽ ജോൺ ബ്രിട്ടാ സാർ ചോദിക്കണം, അതിനുള്ള മറുപടി ആയിട്ട് പറയുന്നതാണ് നമ്മളിപ്പോൾ കഴിഞ്ഞപ്പോൾ ആ വീഡിയോ ഞാൻ വെക്കാം. നമുക്ക് ഒരു വിദ്വാനുണ്ട്, അദ്ദേഹത്തിന് ഞങ്ങളെപ്പോലുള്ള പ്രായമുള്ളവർക്ക് പരിചയം ഉണ്ടാവില്ല, പക്ഷെ പിള്ളേർക്ക് നല്ല പരിചയമാണ്. സാക്കിർ ബ്ലോഗറാണ്. ഒന്ന് പരിചയപ്പെടുത്തിയ സീമിനെ. ഇവിടെ കണ്ണൂരാണ്, ഇരിട്ടിയിലാണ്. ഒരു യാത്രകൾ ചെയ്തിട്ട് വീഡിയോ വെച്ച ഒരു വ്യക്തിയാണ്. ഏകദേശം ഒരു 60 ലക്ഷത്തോളം ഫോളോവേഴ്സ് ഉണ്ട്. 50-ന് മുകളിൽ രാജ്യങ്ങളിലൂടെ യാത്ര ചെയ്തിട്ടുണ്ട്. അതും ഇവിടുന്ന് ബൈക്ക് ഓടിച്ച് പോയിട്ടുണ്ട്. കഴിഞ്ഞ തവണ എൻ്റെ കുടുംബത്തിനൂടെ, ഭാര്യയുടെയും മക്കളുടെയും കൂടെ കേരള പ്ലേറ്റ് വണ്ടി എടുത്തിട്ട് കേരളത്തിൽ നിന്ന് ഓടിച്ചിട്ട് ലണ്ടൻ വരെ പോയിട്ട് ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ. ലണ്ടൻ വരെ. താങ്കളുടെ ക്യാമറയിൽ പതിച്ചിട്ടുള്ള ദൃശ്യങ്ങൾ, കേരളത്തിൽ വരുന്ന മാറ്റങ്ങൾ എങ്ങനെയാണ് താങ്കൾ എനിക്ക് തോന്നുന്നത് നാട്ടിൽ ജീവിക്കുന്നതിനേക്കാൾ. അപ്പോൾ പുള്ളിക്കാരൻ്റെ സെൽഫ് ഇൻട്രഡക്ഷനെല്ലാം കൊടുത്തു. അടുത്തൊരു ചോദ്യം, വെളിയിൽ പോയിട്ട് വരുന്ന സമയത്ത് എങ്ങനെയാണ് നിങ്ങൾ നാട്ടിലെ എന്ന് വെച്ചാൽ നാട്ടിൻ കാണുന്നത് എന്നുള്ളതാണ് അടുത്തൊരു ചോദ്യം വരുന്നത്. അപ്പൊ തന്നെ അറിയാം ഇതിന് ഉത്തരം എങ്ങനെ പറയാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം ഓൾറെഡി പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെയാണ്, അറിയാലോ ഇത് എന്താ ഇതിന്റെ ഒരു മാധ്യമ ധർമ്മം എന്നുള്ള കാര്യം നമുക്ക് നന്നായിട്ട് അറിയാലോ. നമ്മൾ നാട് വിട്ട് പോയി
ഒന്നോ രണ്ടോ മാസം നിന്ന് തിരിച്ചു വരുമ്പോഴാണ് നമുക്ക് മാറ്റങ്ങൾ മനസ്സിലാവുന്നത്. ഇപ്പം നമ്മൾ പല രാജ്യങ്ങളിലും പോകുമ്പോൾ പല കാഴ്ചകൾ കാണും, പക്ഷെ ഒരിക്കലും അതിലെല്ലാ കാര്യങ്ങളും നമ്മുടെ നാട്ടിൽ നമുക്ക് ഡെവലപ്പ് ചെയ്യണമെന്നില്ല. കാരണം ഓരോ രാജ്യത്തിന്റെ വികസനം എന്ന് പറയുന്നത് നമ്മുടെ ഇവിടുത്തെ ഭൂപ്രകൃതി, നമ്മുടെ സംസ്കാരം, നമ്മുടെ കാലാവസ്ഥ, ഇതൊക്കെ ഇതായിട്ടായിരിക്കും. അപ്പം നമ്മളിപ്പോൾ ഒരു ഗൾഫ് രാജ്യത്ത് അല്ലെങ്കിൽ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിൽ പോയിട്ട് അവിടെ നമ്മളൊരു സംഭവം കണ്ടാൽ അതെന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ വരുന്നില്ല എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഇവിടെ ഡെവലപ്പ് ചെയ്യാൻ പറ്റില്ല. പക്ഷെങ്കിൽ കേരളത്തിന് വേണ്ട ഡെവലപ്മെന്റ് ഉണ്ട്, മലയാളികൾക്ക് വേണ്ട, കേരളത്തിന്റെ ഭൂപ്രകൃതിക്ക് വേണ്ട, നമ്മുടെ നാടിന് വേണ്ട ഡെവലപ്മെന്റ് ഉണ്ട്. അത് ശരിക്കും ഇപ്പം മാറുന്നുണ്ട്. കണ്ണൂരായതുകൊണ്ട് തന്നെ ഇപ്പം എയർപോർട്ട്, നമ്മുടെ റോഡുകൾ, ഇതിലൊക്കെ ഒരുപാട് ഡിഫറൻസ് വന്നിട്ടുണ്ട്. പണ്ടൊക്കെ നമ്മൾ കോഴിക്കോട് എയർപോർട്ട് പോയിട്ട് വീട്ടിൽ നിന്ന് ഒരു 4 മണിക്കൂർ 5 മണിക്കൂർ മുമ്പേ ഇറങ്ങണം ഒരു ഫ്ലൈറ്റ് എടുക്കണമെങ്കിൽ. ഇപ്പം എനിക്ക് കൊച്ചിയിലൊക്കെ വരണമെങ്കിൽ 8:45 രാവിലത്തെ ഫ്ലൈറ്റ്, 8 മണിക്ക് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങാറ്. കാരണം എൻ്റെ വീട് മുതൽ എയർപോർട്ട് വരെ നല്ല റോഡാണ്, അതുപോലെ ബ്ലോക്ക്. സോ അപ്പോൾ ഇതാണ് പറഞ്ഞിരിക്കുന്നത്, റോഡിനെ കുറിച്ച് നല്ല ഒരു അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. ഇതിന് മുമ്പ് വന്ന ഒരു ഇന്റർവ്യൂവിൽ അതല്ല, ഒരാൾ അവിടെ ആ ഒരു റോഡിലെ കുഴിയിൽ മുങ്ങി ഈ ലെവലിൽ നിൽക്കുന്നുള്ള പരാമർശം നേരത്തെ പറഞ്ഞിട്ടുള്ളത്. കുറച്ച് മുമ്പുള്ള ഒരു ഇന്റർവ്യൂ, കുറച്ച് മാസങ്ങൾക്ക് മുമ്പുള്ള ഒരു ഇന്റർവ്യൂവിൽ നമുക്കറിയാം പുള്ളിക്കാരൻ അതൊരു ശരിക്കും നടക്കുന്ന കാര്യമാണ് പറഞ്ഞത്. പക്ഷേ ഈ ഒരു ഇതിലായതുകൊണ്ട് മുഖ്യമന്ത്രി മുഖത്ത് നോക്കിയിട്ട് നിങ്ങൾ എന്ത് പരിപാടി കാണിക്കുന്നുള്ളതെന്ന് ചോദിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് പുള്ളി അതങ്ങനെ പറഞ്ഞത്. കാരണം ഇതിൽ ഒരു 50% സത്യവും 50% നുണയുണ്ട്. അത് വേറെ, അതൊരു പക്ഷം. അത് അതിനെക്കുറിച്ച് ഇപ്പോൾ കൂടുതലായിട്ട് അറിയേണ്ട, അത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഇത് സോഷ്യൽ മീഡിയ ഇത് ഏറ്റെടുത്ത്, പഴയ ഈ ഇന്റർവ്യൂയും കൂടി ഏറ്റെടുത്ത് പുള്ളിക്കാരനെ ഇപ്പോൾ ഒരു എയറിലാക്കി. ഇനി അടുത്ത കുറേ വ്യൂസ് അല്ലെങ്കിൽ ആ ചാനലിലെ ഇന്റർവ്യൂവിൻ്റെ ഇപ്പോൾ പോയിട്ടുണ്ടാവും, ആ ഇന്റർവ്യൂവിൻ്റെ ആ ഒരു വ്യൂസ് തന്നെ കയറി പോയിട്ടുണ്ടാവും. ഇപ്പോൾ നല്ല രീതിയിൽ എയറിലാക്കിയിട്ടുണ്ട്. അത് മുൻനിര ട്രോളന്മാരൊക്കെയാണ് ഇത് ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ട്രോളെല്ലാം കണ്ടതിന് ശേഷം നമ്മുടെ മല്ലു ട്രാവലർ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സ്റ്റോറി പറയുന്നത്, പുള്ളിക്കാരൻ പറയുന്നത് ഇങ്ങനെയാണ്: മുഖ്യമന്ത്രിയുടെ പരിപാടിയിൽ ഞാൻ റോഡിനെ പറ്റി പറഞ്ഞു വെച്ച് ഒരുപാട് ട്രോൾ വീഡിയോസ് ഒക്കെ വരുന്നുണ്ട്. സത്യാവസ്ഥ എന്ന് വെച്ചാൽ അതിൽ പറഞ്ഞ ഒരു പോയിന്റ്, നമ്മുടെ നാട്ടിൽ മലയോര മേഖലയിൽ നല്ല നല്ല റോഡുകളുണ്ട്. അതാണ് അതിന് സത്യമാണ്. കണ്ണൂർ ജില്ലയിലേക്ക് ജീവിക്കുന്നവർക്കറിയാം, മലയോര മേഖലയിൽ നല്ല റോഡാണ്. കണ്ണൂർ എൻ്റെ വീട് ഇരിട്ടിയിൽ നിന്നും എയർപോർട്ടൊക്കെ നല്ല റോഡാണ്. കാരണം കുറച്ചു കാലം മുമ്പ് വരെ ഭയങ്കര മോശമായിരുന്നു, പക്ഷെ ഇപ്പം റോഡൊക്കെ വികസിച്ച് നല്ല റോഡ് വന്നിട്ടുണ്ട്. അതൊരു സത്യം കേട്ടോ, അതിൽ യാതൊരു തർക്കവുമില്ല. പിന്നെ അതുപോലെ എന്ന് വെച്ചാൽ കേരളത്തിലെ മുഴുവൻ റോഡുകൾ നല്ലതാണെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. പിന്നെ വേറെ കാര്യം, ആ പരിപാടിയിൽ ഞാൻ മെയിനായിട്ട് സംസാരിക്കാൻ നോക്കിയത് നമ്മുടെ മോഡിഫിക്കേഷൻ, വാഹനങ്ങളുടെ പ്രശ്നങ്ങൾ, ഇതൊക്കെയായിരുന്നു. പക്ഷെങ്കിൽ അവർ തീർച്ചയായിട്ടും അവർ ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ ആ ഭാഗങ്ങളൊന്നും ഇല്ലാതെ അവരെന്താണോ പോസിറ്റീവായിട്ട് വരുന്നത്, ഈ കാര്യങ്ങൾ മാത്രമേ അവർ ടെലികാസ്റ്റ് ചെയ്യൂ. കാരണം അവരെ കുറ്റം പറയാൻ പറ്റില്ല, അത് ആക്ച്വലി ഗവൺമെന്റിന്റെ ഒരു പ്രോഗ്രാമാണ്. മനസ്സിലായാലും ഇതാണ് ഇപ്പോൾ ഉണ്ടായത്. പറഞ്ഞത് ഒന്നും വന്നിട്ടില്ല എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. അതെല്ലാ പരിപാടിയിലും ഗവൺമെന്റിന്റെ ഒരു പരിപാടി പറയുമ്പോൾ അങ്ങനെ തന്നെയാണ്. ഗവൺമെന്റിന്റെ പ്രതിച്ഛായ തകർക്കുന്ന കാര്യത്തിലുള്ള ഒരു ചോദ്യവും അവിടെ നിന്ന് വരുന്ന ഒരു ഉത്തരവും അവർ അനുവദിക്കില്ല. അവരെന്താണോ തീരുമാനിക്കുക, അവർക്ക് എന്താണ് ഔട്ടായിട്ട് വേണ്ടത്, അത് മാത്രമാണ് അവർ എഡിറ്റ് ചെയ്ത് അത് നമുക്ക് നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുകയുള്ളൂ. എന്തായാലും പുള്ളി പറഞ്ഞത്, കാരണം സ്വാഭാവികമായിട്ട് പറഞ്ഞത് ട്രോള് ഉള്ളത് ഒരു തമാശ രീതിയിൽ എടുത്താൽ മതി. ഇതൊരു വലിയൊരു ചർച്ചയ്ക്കുള്ളൊരു ടോപ്പിക്കൊന്നുമില്ല. അന്ന് പുള്ളിക്കാരൻ അതിനെക്കുറിച്ചുള്ള കാര്യം പറഞ്ഞു, ഇന്ന് അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ ചെയ്തു. അല്ലാണ്ട് മൊത്തത്തിൽ പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം നമ്മൾ ആ വീഡിയോയിലും കണ്ടതാണ്. അതിനെക്കുറിച്ച് വലിയ ഏറ്റെടുത്ത് മല്ലു ട്രാവലർ ഡബിൾ സ്റ്റാൻഡ് കളിക്കുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതൊന്നും പറയേണ്ട കാര്യമില്ല. അത് നിലവിൽ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ തന്നെ ഞാൻ തന്നെ ഘോരഘോരം പ്രസംഗിക്കുന്ന അല്ലെങ്കിൽ ഘോരഘോരം പറയുന്ന ഒരാൾ, ഗവൺമെന്റിനെ കുറിച്ചൊക്കെ ഒരാൾ പറഞ്ഞിട്ട് മുഖ്യമന്ത്രിന്റെ മുന്നിൽ പോയിട്ട് ഇതേപോലെ പറയാനുള്ള ഒരു തൻ്റെ ആർക്കെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ ഒരു സാധാരണക്കാരൻ പോയി നിന്നിട്ട് നിങ്ങൾ ചെയ്തത് ശരിയല്ല, നിങ്ങളുടെ റോഡ് അവിടെ ഇങ്ങനെയാണ് പറയാൻ ധൈര്യം ഇല്ല. അപ്പോൾ അതിൻ്റെതായ രീതിയിലൊക്കെ കണ്ടാൽ മതി. കാരണം അന്ന് പറഞ്ഞത് പുള്ളിക്കാരൻ റോഡിനെ കുറിച്ചിട്ടുള്ള മോശം അവസ്ഥയെ കുറിച്ച് പറയണം. ആ മോശം അവസ്ഥ ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ അതിനെക്കുറിച്ച് ഒരു എക്സ്പ്ലനേഷൻ എന്നുള്ള ലെവലിൽ ഇപ്പോൾ പുള്ളിക്കാരൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൽ കണ്ടിരിക്കുന്നത്, അന്ന് പറഞ്ഞത് ഞാൻ അങ്ങനെയല്ല, ഇപ്പോൾ ഞാൻ പറഞ്ഞത് മലയോര മേഖലകളിൽ ഉള്ള റോഡുകളെല്ലാം നന്നായിട്ട്, സത്യസന്ധ തന്നെ നമ്മുടെ ഇവിടെ മലയോര മേഖലകളിലെല്ലാം റോഡെല്ലാം സൂപ്പർ തന്നെയാണ്, അടിപൊളി തന്നെയാണ്. അതിനെക്കുറിച്ചൊന്നും ഒരു അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല, നല്ല തന്നെയാണ്. എന്തായാലും മല്ലു ട്രാവലറിനെ എയറിലാക്കിയ എല്ലാ ട്രോളന്മാർക്കും മറ്റു ബഹുമുഖ ചാനലുകൾക്കും നന്ദി. മല്ലു ട്രാവലിൻ്റെ വീഡിയോ കാണാനുള്ള കുറേ പേർക്ക് ഒരാഗ്രഹം വരുത്തി വെച്ച ട്രോളന്മാർക്ക് നന്ദി. എന്തായാലും പറഞ്ഞ കാര്യമൊക്കെ നല്ല തന്നെ, പക്ഷേ അതിലെ ഔട്ട് വന്നത് ഇങ്ങനെയായി. എന്ത് ചെയ്യാം, മല്ലു നമ്മളത് അനുഭവിക്കില്ലാണ്ട് വേറെ വഴിയില്ല. എന്തായാലും ട്രോളുകൾക്ക് അടിപൊളിയായിട്ടുണ്ട്.
ഡബിൾ സ്റ്റാൻഡ് കളിക്കണം എന്നുള്ളത്. പക്ഷെ ഇതൊന്നും സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു ടോപ്പിക് അല്ല, അതും കൂടി മനസ്സിലാക്കണം. അതൊന്നും പുള്ളിൻ്റെ വ്യൂവിനെ അടക്കം ബാധിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ആരാണെങ്കിലും കൂടി അതങ്ങനെ പറഞ്ഞേ പോവുള്ളൂ. എന്തായാലും മല്ലു ട്രാവൽ ഇപ്പോൾ എയറിലായിരിക്കണം. എന്തായാലും അടുത്തൊരു എയറിലാകുന്ന ഒരാൾ വരുന്ന വരെ മല്ലു ട്രാവലറിനെ വെച്ച് പൈസ അന്നം ഉണ്ടാക്കി ജീവിക്കുന്ന കുറേ പേരുണ്ട്. എന്തായാലും അതും നടക്കട്ടെ. മല്ലു ട്രാവലർ കൊണ്ട് ഒരു ജീവിതം അരി മേടിച്ച് പോകുന്നുണ്ടെങ്കിൽ അങ്ങനെ പോട്ടെ.